ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലായ വ്ളോഗ് വിത്ത് അമ്മുവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പുതിയ ഡിഷുമായിട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സൺഡേ ആയ കാരണം നമ്മൾ ഇന്ന് ചെമ്മീൻ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചെമ്മീൻ ഇന്ന് നന്നായിട്ട് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ചെമ്മീൻ റോസ്റ്റ് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. അത് കറി മാത്രം, ആ റോസ്റ്റ് മാത്രം മതി നമുക്ക് നിറയെ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, ഫസ്റ്റ് നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചി, പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിക്കുക. ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം. അതിനുശേഷം നമ്മൾ ഇപ്പോൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഈ മിക്സ് ഉണ്ടല്ലോ, ഈ വെളുത്തുള്ളി മിക്സും ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, ആ മിക്സ് അതിലേക്ക് ഇടുക. പിന്നെ മുളക് പൊടി ഇടുക, കാശ്മീരി മുളക് പൊടി ഇടുക, മുളക് പൊടി. പിന്നെ വേണ്ടത് നമ്മുടെ മല്ലിപ്പൊടി, നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ അതിൽ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ഗരം മസാല ഞാൻ ഇടുന്നത്. അപ്പോൾ ഗരം മസാല ഉണ്ടെങ്കിൽ അതാണ് നല്ലത്, അല്ല ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കൂടി അത് ഇടാം. പക്ഷേ ഗരം മസാല ഇട്ടാൽ കുറച്ചുകൂടെ ഫ്ലേവർ നന്നായിട്ടുണ്ടാകും. പിന്നെ ഉപ്പ്, പിന്നെ നമ്മുടെ ഗരം മസാല, ഇത്രയും ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. നമ്മൾ ഇട്ടതൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, അതല്ലാണ്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി, കറിവേപ്പിലയും പച്ചമുളകും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതുണ്ടായിരുന്ന ആ മിക്സും കൂടി ഇട്ടിട്ട് നല്ലോണം പുരട്ടി വെക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് അതിൽ ആ എരിവും ഒക്കെ നന്നായി, ഉപ്പൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമുക്കതൊരു 10-15 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെമ്മീൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് അങ്ങനെ എല്ലാം എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. അത് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്യേണ്ട, ഒരു ഹാഫ് ഫ്രൈ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ നമുക്ക് കുറച്ചായിട്ട് നമുക്ക് ഇട്ടിട്ട് ഇത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ചെമ്മീനും നമുക്ക് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ സെറ്റ് നമുക്ക് ഇതുമാതിരി ഒരു ഹാഫ് വേവിൽ, അതായത് പകുതി വേവിൽ നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ചെമ്മീനും ഇതേമാതിരി തന്നെ നമ്മൾ ഒരു പകുതി വേവിൽ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ നല്ല റോസ്റ്റ് വയ്ക്കുന്നത്, അപ്പോൾ നമുക്ക് നല്ല മൺപാത്രത്തിൽ വയ്ക്കാം. അപ്പോൾ മൺചട്ടിയിലാണ് വയ്ക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ റോസ്റ്റൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. ഇനി നമുക്ക് സവാള നല്ലോണം നൈസായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ആ സവാള ഇടാം. അതിൻ്റെ കൂടെ തന്നെ 2-3 പച്ചമുളക് നമുക്ക് കീറിയിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. അപ്പോഴാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത് തന്നെയാണ്, നമ്മുടെ ഉള്ളി, അതായത് സവാള നന്നായിട്ട് വഴറ്റി കിട്ടണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പും ചേർത്താൽ മതി. അപ്പോൾ നല്ലോണം നമുക്കത് വഴറ്റി കിട്ടും. ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരയ്ക്കും നമുക്കത് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് എന്ത് ചെയ്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇഞ്ചിയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് ആ മിക്സിയിൽ പകുതിയാണ് ഞാൻ ഇട്ടത്. ഞാൻ പറയാൻ മറന്നു, പകുതി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പകുതി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്പോൾ ഈ ഉള്ളി നല്ലോണം ബ്രൗൺ കളറാകുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വീണ്ടും പൊടികളൊക്കെ ഇതിലേക്ക് ഇടണം. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ടു, നമ്മൾ ഫസ്റ്റ് ഇട്ടത് അതേപോലെ തന്നെ, അത് അപ്പോൾ കുറച്ച് അളവിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ള അതിന് കറക്റ്റായ അളവിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 2.5 ടീസ്പൂണായിട്ട് മല്ലിപ്പൊടി ഇട്ടു. അതിപ്പോൾ ഞാൻ എൻ്റെ അളവാണ് പറയണത്. നിങ്ങൾ എങ്ങനെയാണ് വെക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, അളവിനനുസരിച്ച് നിങ്ങൾ വെക്കുക കേട്ടോ. അതുപോലെ തന്നെ 1.5 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല. ഇനി വേണം നിങ്ങൾക്ക് എരിവ് ഇത്തിരി വേണമെന്നുണ്ടെങ്കിൽ അതിൽ കുരുമുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അത് മിക്സ് ചെയ്യുക. അതിൻ്റെ ആ പച്ചമണം പോണ വരയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ആവശ്യം റോസ്റ്റ് ആയാൽ നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ 1.5 കപ്പ് വെള്ളത്തിൽ ഈ റോസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത്. കാരണം ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഇങ്ങനെ കുഴഞ്ഞ് കിടക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയായിട്ടാണ് വേണം. റോസ്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം, ഉപ്പും മുളകൊക്കെ എങ്ങനെയുണ്ട്, അളവുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ കുറച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇത് ഏകദേശം നല്ലോണം തിളച്ചിട്ടുണ്ട് നമ്മുടെ. ഇനി നമ്മൾ പകുതിയായിട്ട് വേവിച്ച് വെച്ചിട്ടില്ലേ, ആ ചെമ്മീൻ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അത് നല്ലോണം അവിടെ കിടന്നിട്ട് നന്നായിട്ട് വേവണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 10-15 മിനിറ്റേ വേണ്ടുള്ളൂ. അപ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡി ആവും. കാരണം ഓൾറെഡി നമുക്കിത് വെന്തിട്ടുണ്ട്. ഇപ്പോൾ നോക്ക് അതിൻ്റെ കളറൊക്കെ മാറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കറി ഇങ്ങനെയായി. ഇപ്പോൾ നോക്കിക്കോ, അതിന് എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നല്ലോണം വെന്ത് കുറുകി എണ്ണയൊക്കെ മേലെ വന്നു. ഇപ്പോൾ നല്ല അടിപൊളി സ്റ്റൈലായിട്ട് ഇരിക്കുന്നത്. ഇപ്പോൾ നല്ല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാം നല്ലോണം വെന്തിട്ടുമുണ്ട് നമ്മുടെ ചെമ്മീൻ. ഇപ്പം കറിയുടെ കളർ കണ്ടാൽ തന്നെ നമുക്ക് പൊളി കളറായിട്ടില്ലേ. ഇത് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളിത് എല്ലാവരും വെച്ച് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടിൽ ദെൻ ബൈ ബൈ.